iPhone കളിലൊന്ന് ഉപയോഗിച്ചത് കോടിയേരിയുടെ ഭാര്യ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന കസ്റ്റംസ്. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിൽ CPM പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനിയെ കസ്റ്റംസ് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനായി അടുത്തയാഴ്ച കൊച്ചിയിലെ കസ്റ്റംസ് ഓഫീസിൽ ഹാജരാകണമെന്ന് കാണിച്ച് വിനോദിനിക്ക് കസ്റ്റംസ് നോട്ടീസ് നൽകി. യൂണിടാക് MD സന്തോഷ് ഈപ്പൻ സ്വർണ്ണക്കടത്ത് കേസ് മുഖ്യപ്രതിയായ സ്വപ്ന സുരേഷിന് വാങ്ങിക്കൊടുത്ത 6 ഐഫോണുകളിൽ ഒന്ന് ഉപയോഗിച്ചത് വിനോദിനി ആണെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. 1.13 ലക്ഷം രൂപ വില വരുന്ന ഐഫോണാണ് വിനോദിനി ഉപയോഗിച്ചത്. സന്തോഷ് ഈപ്പൻ വാങ്ങി നൽകിയ ഐഫോണുകളിൽ ഏറ്റവും വില കൂടിയ ഫോൺ ആയിരുന്നു ഇത്. സ്വർണ്ണക്കടത്ത് കേസ് വാർത്തയായതിനു പിന്നാലെയാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയെങ്കിലും IMEI നമ്പർ ഉപയോഗിച്ച് കസ്റ്റം സിം കാർഡും അതുപയോഗിച്ച് ആളെയും കണ്ടെത്തിയെന്നാണ് സൂചന. നേരത്തെ തന്നെ ഐഫോണിനെ ചൊല്ലി വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ഡോളർ കടത്തിലും സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷനിലും ഇടപെട്ടതിന് സ്വപ്നയ്ക്ക് കൈക്കൂലി എന്ന നിലയിലാണ് സന്തോഷ് ഈപ്പൻ ഐഫോൺ വാങ്ങി നൽകിയത് എന്നാണ് കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തൽ. സ്വപ്ന ആവശ്യപ്പെട്ട പ്രകാരമാണ് ഐഫോണുകൾ വാങ്ങി നൽകിയതെന്ന് നേരത്തെ സന്തോഷ് ഈപ്പൻ വ്യക്തമാക്കിയിരുന്നു. ഈ ഫോൺ എങ്ങനെ വിനോദിനിക്ക് കിട്ടി എന്നതിലാണ് കസ്റ്റംസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വിനോദിനിയുടെ പേരിലുള്ള സിമ്മാണ് ഫോണിൽ ഉപയോഗിച്ചതെന്ന് കസ്റ്റംസിന് വ്യക്തമായിട്ടുണ്ട്. സന്തോഷ് ഈപ്പൻ വാങ്ങി നൽകിയ ഐഫോണുകൾ UAE കോൺസുലേറ്റ് ഉദ്യോഗസ്ഥ, സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർ എന്നിങ്ങനെ പല പ്രമുഖർക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ 6 ഐഫോണുകളിൽ ഏറ്റവും വില കൂടിയ ഒന്ന് ആരുടെ കയ്യിലാണെന്നത് നേരത്തെ വിവാദമുണ്ടാക്കിയിരുന്നു. ഈ ഫോൺ സന്തോഷ് ഈപ്പൻ എന്തിന് കോടിയേരിയുടെ ഭാര്യയ്ക്ക് നൽകിയെന്നതാണ് കാര്യങ്ങൾ മൊത്തത്തിൽ സങ്കീർണം ആക്കുന്നത്. വി മുരളീധരൻ മത്സരിക്കേണ്ട. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രചാരണത്തിന് നേതൃത്വം നൽകാൻ കേന്ദ്രമന്ത്രി വി മുരളീധരനോട് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടതായി വിവരം. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന് അദ്ദേഹത്തോട് കേന്ദ്ര നേതാക്കൾ അറിയിച്ചതായും സൂചനയുണ്ട്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ നിന്ന് മുരളീധരൻ മത്സരിക്കുമെന്നായിരുന്നു നേരത്തെ പാർട്ടിക്കകത്തെ ധാരണ. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രനോട് പരാജയപ്പെട്ട ശേഷം കഴിഞ്ഞ 5 വർഷമായി മുരളീധരൻ കഴക്കൂട്ടം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. അതിനിടെയാണ് മുരളീധരൻ മത്സരിക്കേണ്ടെന്ന് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം പുറത്തുവരുന്നത്. BJPയുടെ A+ കാറ്റഗറിയിൽ ഉൾപ്പെട്ട മണ്ഡലമാണ് കഴക്കൂട്ടം. അതേസമയം മുരളീധരൻ മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് മത്സരിക്കുമെന്നായിരുന്നു പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നത്. എന്നാൽ സുരേന്ദ്രൻ കോന്നിയിൽ മത്സരിക്കട്ടെ എന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന നിർദ്ദേശം. മഞ്ചേശ്വരത്ത് വിജയസാധ്യത കുറവായതിനാൽ സുരേന്ദ്രൻ വടക്കോട്ട് പോകേണ്ട എന്നാണ് നിലവിലെ ധാരണ. കേന്ദ്ര പാർലമെന്ററി ബോർഡ് യോഗം ചേർന്ന ശേഷമായിരിക്കും BJPയുടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരിക. ഇന്ന് തിരുവനന്തപുരത്ത് എത്തുന്ന കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് ആദ്യ പട്ടിക കൈമാറും. ഷായുടെ അനുമതിയോടെ നാളെ തന്നെ പ്രാഥമിക ധാരണയുണ്ടാകും. ഈ ശ്രീധരൻ തൃശൂരിൽ മത്സരിക്കാനാണ് സാധ്യത. കുമ്മനം രാജശേഖരൻ നേമത്തും PK കൃഷ്ണദാസ് കാട്ടാക്കടയിലും MT രമേശ് കോഴിക്കോട് നോർത്തിലും മത്സരിക്കും. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന്റേത് ആയിരിക്കും. അഭിഭാഷകയെ ചോദ്യം ചെയ്യും. സ്വർണ്ണക്കടത്ത് കേസിൽ തിരുവനന്തപുരത്തെ ഒരു അഭിഭാഷകയെ ചോദ്യം ചെയ്യാനൊരുങ്ങി കസ്റ്റംസ്. ദിവ്യ എന്ന അഭിഭാഷകയ്ക്കാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഈ മാസം 8-ാം തീയതി 11 മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. ഫോൺ കോൾ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് നോട്ടീസ് നൽകിയത് എന്നാണ് വിവരം. കഴിഞ്ഞ 1 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ, സിം കാർഡ്, പാസ്പോർട്ട്, ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാങ്ക് അക്കൌണ്ട് വിവരങ്ങൾ എന്നിവയും ഹാജരാക്കണമെന്ന് കസ്റ്റംസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണക്കടത്ത് കേസുമായി ഇവർക്ക് എങ്ങനെയാണ് ബന്ധമെന്ന് വ്യക്തമല്ല. ഈ കേസിൽ ഇതുവരെ ഇവരുടെ പേര് ഉയർന്നു വന്നിരുന്നില്ല. അവർക്കും കാര്യത്തിൽ കൃത്യമായ ധാരണയില്ലെന്നാണ് വിവരം. അതേസമയം ഡോളർ കടത്ത് കേസിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന് കസ്റ്റംസ് നോട്ടീസ് അയച്ചു. ചോദ്യം ചെയ്യലിനായി 12 മാർച്ച് വെള്ളിയാഴ്ച കൊച്ചിയിലെ കസ്റ്റംസ് ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ഡോളർ കടത്തിൽ മുഖ്യമന്ത്രിക്കും സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും മന്ത്രിസഭയിലെ 3 മന്ത്രിമാർക്കും പങ്കുണ്ടെന്ന സ്വപ്ന മൊഴി നൽകിയെന്ന് കസ്റ്റംസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് സ്പീക്കർ കസ്റ്റംസ് നോട്ടീസ് അയച്ചത്. സ്വപ്ന സാരത്ത് എന്നിവരുടെ രഹസ്യമൊഴി നേരത്തെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകും ചോദ്യം ചെയ്യൽ. കസ്റ്റംസും CPMഉം തുറന്ന പോരിലേക്ക്. സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസും CPMഉം തുറന്ന പോരിലേക്ക്. ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും എന്നാൽ അത് വിലപ്പോവില്ലെന്നും കസ്റ്റംസ് കമ്മീഷണർ സുമിത് കുമാർ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കസ്റ്റംസ് കമ്മീഷണറുടെ പ്രതികരണം. LDFന്റെ കസ്റ്റംസ് ഓഫീസ് പ്രതിഷേധ മാർച്ചിന്റെ പോസ്റ്റർ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് കസ്റ്റംസ് കമ്മീഷണറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേസിന് പിന്നിലുള്ള ഉന്നതരുടെ പേരുകളെല്ലാം പുറത്തുവരുമെന്ന് നേരത്തെ സുമിത് കുമാർ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള അന്വേഷണ ഏജൻസികളുടെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ച് കസ്റ്റംസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് CPMന്റെ തീരുമാനം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. ഇനി 1 മണിക്കൂർ ശേഷം പ്രധാന വാർത്തകൾ കാണാം. നമസ്കാരം.